ഞാൻ സുമ ടീച്ചർ സുമ ശിവദാസ്. ഇന്ന് നമ്മൾ കൂർക്കയാണ് ഉണ്ടാക്കുന്നത്. കൂർക്ക എല്ലാവർക്കും നല്ല പരിചയമുള്ളതാണ്, ഒട്ടുമുക്കാലും ആൾക്കാർക്ക് വളരെ ഇഷ്ടമാണ്. ഇത് പണ്ട് ധാരാളം കൃഷി കേരളത്തിലുണ്ടായിരുന്നു. കൂർക്ക കൃഷി ഈ വേറെ പൊട്ടി പൊട്ടി നല്ല പറിച്ചെടുക്കുന്ന കാണാൻ തന്നെ നല്ല രസമാണ്. പനിക്കൂർക്കയുടെ ഫാമിലി പെട്ട പോലത്തെ ഒരേലയും ഒക്കെ ആയിട്ട് അധികം നല്ലപോലെ പടർന്നെന്ന പൊങ്ങാതെ ഈ ഇഞ്ചിക്കണ്ടത്തിൽ പോലും നമ്മൾ കൂർക്ക നടും. ഇഞ്ചി വലിയ കണ്ടമാണ്, ഈ മേശേക്കാളൊക്കെ വലിയ ഉയർന്ന കണ്ടം പോലെ വെട്ടിയിട്ട് അതിൻ്റെ അകത്തെല്ലാം മണൽ മണ്ണൊക്കെ നിറഞ്ഞതായിരിക്കും. ഇളക്കിയിടും. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു കുഴികളെടുത്ത് ഇഞ്ചി നടും. ഇഞ്ചി നട്ട് കഴിഞ്ഞ് മുളച്ച് കുറച്ചായി കഴിയുമ്പം അതിന് വേണ്ട ശുശ്രൂഷ കൊടുക്കും കേട്ടോ. പക്ഷേ ബാക്കി വളമെല്ലാം ഇഞ്ചിക്ക് കൊടുക്കുന്നത് നല്ലപോലെ കൊടുക്കും, ഇതിനൊന്നും ഒരു വളവും കൊടുക്കില്ല. അപ്പോൾ കൂർക്കപ്പടൽ അവിടെ ഇങ്ങനെ മുറിച്ച് നടും. മുളപ്പിച്ചത് ഒരു ആ മൂലയിൽ കൂർക്കയാണെങ്കിൽ ഈ മൂലയിൽ ഒരു വയറിടും എങ്കിൽ അപ്പുറത്ത് നേരെ എതിരെയുള്ള കോണിൽ പച്ചമുളക് ചീനി വയ്ക്കും, അല്ലെ ഇങ്ങനെ വയ്ക്കും രണ്ട് കോണോട് കോൺ. എതിർക്കോണ മറ്റേ കോണിൽ വയ്ക്കില്ല. അപ്പോൾ ഇതെല്ലാം ഒരുമിച്ച് വളരും. സമാധാനപരമായ സഹവർത്തിത്വമായിരുന്നു അവർ തമ്മിൽ. പക്ഷേ ഇഞ്ചിയൊക്കെ പറിക്കുന്നതിന് മുൻപേ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ പയറും പച്ചമുളകും പറിക്കാൻ തുടങ്ങും. അതും കഴിഞ്ഞാണ് കൂർക്ക പറിക്കുന്ന ഒരു നവംബർ ആദ്യം ഒക്ടോബർ ഒടുക്കം അങ്ങനെയൊക്കെ ഒക്ടോബർ പകുതിക്കൽ ഒക്കെ. അപ്പോൾ ഇപ്പോൾ നല്ലോണം കൂർക്ക കിട്ടും. ചെറിയ ഇനം കൂർക്കയേ പണ്ടുള്ളൂ. ആ കൂർക്ക ഒരു ചോട്ടിൽ നിന്ന് തന്നെ ഒരു കിലോ കിട്ടും. അത് മണ്ണോടുകൂടി തന്നെയാണ് വീട്ടിൽ കൊണ്ടുവരുന്നതും. അപ്പോൾ ഇത് ഇപ്പോൾ നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഈ കൂർക്ക കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് അതേപടി വെള്ളത്തിലോട്ടിട്ട് വയ്ക്കണം. എന്നിട്ട് കുറച്ചൊക്കെ മണൽ എന്തായാലും അതേ കാണും, കളയുമെന്നൊക്കെ പറഞ്ഞാലും. എന്നിട്ട് പിറ്റേന്ന് രാവിലെ അത് നല്ലവണ്ണം, അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് അത് നല്ലതായിട്ട് ഒലച്ച് കഴുകണം. ഞെക്കരുത്, കല്ല് ചെറിയ മണൽ തിരിയൊക്കെ അകത്ത് കയറും. എന്നിട്ട് വീണ്ടും ഇതേപോലെ അരമണിക്കൂർ കഴിയുമ്പോൾ ഒന്ന് ഒലച്ചെടുത്ത് ബാക്കി മണ്ണും ചെളിയെല്ലാം ഒഴുക്കിക്കളഞ്ഞ് വീണ്ടും വെള്ളത്തിലിട്ട്, ചെളി മൊത്തം പോയി കഴിയുമ്പം വെള്ളത്തിലിട്ട് വെച്ചേക്കുക. പിറ്റേന്ന് രാവിലെ എടുത്ത് ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഈ പഴന്തുണിക്കകത്തോട്ട് ഇത് വാരി വെച്ച് കഴുകി വാരി വയ്ക്കും. വീണ്ടും മണ്ണൊക്കെ ഉണ്ടേ കളയും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കിഴി കുത്തുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് തല്ലും. അതല്ലെങ്കിൽ ചെറിയ ഉപ്പേരിയൊക്കെ കോരുന്ന തരം വള്ളിക്കൊട്ടകളുണ്ട്, അതിലോട്ടിട്ട് നല്ലപോലെ ഇങ്ങനെ തേക്കും. തേച്ച് തൊലി മുഴുവൻ പോവും, പക്ഷേ മീശയും താടിയൊന്നും പോവില്ല. അതൊക്കെ നമ്മൾ കത്തി ഉപയോഗിച്ച് ചെത്തിക്കളഞ്ഞ് വീണ്ടും കഴുകി, അതൊരു പ്രോസസ്സാണ്, ബുദ്ധിമുട്ടാണ്. എന്നിട്ട് വലിപ്പം അനുസരിച്ച് രണ്ടായിട്ടോ നാലായിട്ടോ ആറായിട്ടോ ഒക്കെ നീളത്തിൽ കീറും. എന്നിട്ട് വീണ്ടും വെള്ളത്തിലിട്ട് കഴുകിയെടുത്ത് വെള്ളം ഡ്രെയിൻ ചെയ്യാനായിട്ട് കോരിയെടുത്ത് വയ്ക്കും. എന്നിട്ടിതിനെ വേവിക്കുക. കുറച്ചേ വെള്ളം ചേർക്കാവൂ. നിങ്ങൾക്കിഷ്ടമുള്ള മസാലകളെല്ലാം ഇടാം. അത് ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഇത്ര വിശദമായിട്ട് പറഞ്ഞത്. അതിൽ മല്ലിപ്പൊടി മുളക് പൊടി ഇടുന്നവരുണ്ട്, ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രം ഇടുന്നവരുണ്ട്, മഞ്ഞപ്പൊടിയേ ഇടാത്തവരുണ്ട്. ഞാൻ ഇടുന്നത് ഉപ്പും കുരുമുളകുമാണ്. കുരുമുളക് ഇടിച്ച് പൊടിച്ചതല്ല, കുരുമുളക് ഇടിച്ചിട്ടങ്ങ് വേവിച്ച് വറ്റിച്ച് വാങ്ങും, വെള്ളം കളയില്ല. ഞാൻ കേട്ടിരിക്കുന്നത്, ഞാനത് കണ്ടുപിടിച്ച് വച്ചിട്ടില്ല, അതുകൊണ്ട് പറയുന്നു. ഞാൻ കേട്ടിരിക്കുന്നു ഇത് അയഡിൻ റിച്ചാണ് എന്ന്. നമുക്ക് വളരെ കുറച്ച് സാധനങ്ങളല്ലേ അയഡിൻ റിച്ചുള്ളൂ. അപ്പോൾ അയഡിൻ ഡെഫിഷ്യൻസിക്കും നമ്മൾ അയഡൈസ്ഡ് സോൾട്ടൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം ഇടയ്ക്കിടയ്ക്ക് കൂർക്കയും കൂടെ കഴിക്കണം. അതാണ് ഞാനിവിടെ പറഞ്ഞത്. ഇപ്പോൾ ഇതെല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ കൈ ഒരു പരുവാകും കേട്ടോ, കറുത്ത് പിടച്ചിരിക്കും. അതുകൊണ്ട് നമുക്ക് സ്കൂളിൽ പോകാൻ പറ്റുമോ? അപ്പോൾ അതിന് ഞാനെന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ, വാളമ്പുളി അഗെയിൻ. നമ്മുടെ വാളമ്പുളി ശകലം സോക്ക് ചെയ്തത് ഈ കയ്യിലങ്ങ് പുരട്ടും. അത് ഏത്തയ്ക്കൊക്കെ ഉപ്പേരിക്കരിഞ്ഞാലും ഇത് തന്നെ മതി. ഇത് പുരട്ടി ഒരല്പം കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് അവിടെ വെച്ചിട്ട് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു റഫ് പ്രതലത്തിൽ ഒരയ്ക്കാം, ഇല്ലെങ്കിൽ തന്നെ പകുതി മുക്കാലും അങ്ങ് പൊക്കോളൂ അത് ആ പാടൊക്കെ.
പിന്നെ ഇത്രയും രുചിയുള്ള ഒരു സംഗതി നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് കൈ കറുത്താൽ തന്നെ ഇപ്പം എന്നാ അങ്ങനെയാണ് ഞാൻ വിചാരിക്കാറ് കേട്ടോ. അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടേ. ഇനി ഒരിക്കൽ വേറെ ഒരു കൂർക്ക ചെയ്യുമ്പോൾ ഇതെങ്ങനെ ക്ലീൻ ചെയ്യുന്നു എന്ന് ഞാൻ കാണിച്ചു തരാം. ഇന്നിപ്പോൾ അതെൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ഇത് ചെയ്തു പോയി ഓർക്കാതെ. അതുകൊണ്ടാണ്. ഇതാണ് കൂർക്ക, കണ്ടോ, കുരുമുളക് ഇടിച്ചിട്ടിരിക്കുന്നത്. ചില കുരുമുളക് എല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇത് കുരുമുളക. മഞ്ഞളൂടെ ഇടാൻ കേട്ടോ. മഞ്ഞളിപ്പം വേണേലും നിങ്ങൾക്കിടാം. ഇത് കണ്ടല്ലോ, ഉപ്പും കുരുമുളക് ചതച്ചതും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇങ്ങനെയാണ് മുറിക്കുന്നത്. ഇത് തിരിച്ചു മുറിച്ചാൽ ടേസ്റ്റ് കുറയും. ഇത് അര കിലോ കൂർക്കയുണ്ട് കേട്ടോ, അര കിലോ അരിഞ്ഞ് വേവിച്ചതായത്. നീളത്തിൽ തന്നെ എടുക്കുക നല്ലത്. ഇത് വേവിച്ചതാണ്, ഒരുപാട് വെള്ളം ചേർക്കരുത്. പ്രഷർ കുക്കറിലൊന്നും ഇടേണ്ട ആവശ്യമില്ല, കൂർക്ക പെട്ടെന്ന് വേകും. ഇത് നമ്മുടെ തേങ്ങാക്കൊത്താണേ. ഇത് നല്ല രുചി കൊടുക്കും കൂർക്കയ്ക്ക്. ഇത് നിങ്ങൾക്ക് കൂടെ ഇട്ട് വേവിച്ചും എടുക്കാം, അല്ലെങ്കിൽ ഇപ്പം ഇടാം. നിങ്ങൾക്ക് ഉള്ളി മുളകും വത്തൽമുളക് ഇടിച്ചിടാം. പിന്നെ വെളുത്തുള്ളി വേണ്ടവർക്ക് അതും ചേർക്കാം. നമുക്ക് എണ്ണയൊഴിക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ എണ്ണയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾ മഞ്ഞളിടാതെയാണ് വേവിച്ച് വെച്ചതെങ്കിൽ ഇപ്പം മഞ്ഞളിടാം ഈ എണ്ണയിലോട്ട്. അക്കൂട്ടത്തിൽ നിങ്ങൾക്ക് മുളക് കുറവുണ്ടെന്നോ അല്ലെങ്കിൽ ചുമന്ന മുളക് തന്നെ വേണമെന്നോ ഉള്ളവർക്ക് ചുമന്ന മുളകും ഇപ്പം എണ്ണയിലോട്ടിടാം. അപ്പം നല്ലൊരു ചുമല കളറ് കിട്ടും, ഒരു ഓറഞ്ചിഷ് കളറ് കിട്ടും. ഇതൊന്നുമല്ല വേണ്ടത്, എനിക്ക് ചുമന്നുള്ളിയും മത്തലും മുളകും കൂടെ ഇടിച്ചതാണ് വേണ്ടതെന്ന് ഒരാൾക്ക് തോന്നിയാൽ അത് ഇടിച്ചിടാം ഇപ്പോൾ. അതല്ല, അതിൻ്റെ കൂടെ വെളുത്തുള്ളിയും കൂടെ ഇടണം എന്നുള്ളവർക്ക് അങ്ങനെ ഇടാം. മനസ്സിലായല്ലോ. മല്ലിപ്പൊടി മുളക് പൊടിയോ അല്ലെ ഇറച്ചിപ്പൊടി ഇടണം എന്നുള്ളവർക്ക് ഇറച്ചിപ്പൊടി ഇടാം. ഒരുപാട് മൂത്തു പോകാതെ അവനവൻ തന്നെ ശ്രദ്ധിച്ചോണം, അത്രയേ ഉള്ളൂ. അതായത് ഓപ്ഷൻസ് ആർ മിനി മിനി. ഞാനിപ്പോൾ ഇടാൻ പോകുന്നത് ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ടു. ഞാനൊരു നിറത്തിന് വേണ്ടി ഞാൻ ഇടുന്നു എന്നേ ഉള്ളൂ. ഇത് ഒരുപാട് മൂത്തു പോയാലേ കടിക്കാൻ വിഷമം വരും. ഞാൻ മിക്കവാറും ചെയ്യുന്നത് തേങ്ങ കൊത്തിട്ടങ്ങ് വേവിക്കുക പതിവ്. കടിക്കാൻ ബുദ്ധിമുട്ടില്ലാത്തവർക്ക് നിങ്ങളുടെ പാകത്തിന് വേവിക്കാം, മൂപ്പിക്കാം. ഇനി ഇതിലേക്ക് കുരുമുളക് ചതച്ചിട്ട് വേവിച്ച കൂർക്ക ഇത് ചേർക്കുന്നു. ഇതിനി അവിടെ കിടന്നോളൂ. കുറച്ച് തീ കുറച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് നിങ്ങളുടെ പാകത്തിന് മൂപ്പിച്ചെടുക്കുക. പുറം ക്രിസ്പും അകം സോഫ്റ്റും ആകുന്നതാണ് ഏറ്റവും നല്ല രുചി കൂർക്കയ്ക്ക്. എന്നാൽ കിടന്ന് മൂക്കട്ടല്ലേ. ഇതിപ്പോൾ എടുക്കാറായി കേട്ടോ. ഞാൻ തീ വളരെ കുറച്ചിട്ടു. നിങ്ങൾക്ക് ഇത് കുറച്ചുകൂടെ മൂപ്പിക്കേണ്ടവർക്ക് മൂപ്പിക്കാം, ഇതും പാകമാണ്. കുറച്ചുകൂടെ മുളക് പൊടി ഇടേണ്ടവർക്ക് ഇടാം. ഇപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ കരിയേപ്പില ചേർക്കാം. ഞാൻ ഇട്ടിട്ടില്ല. എൻ്റെ ചേട്ടൻ്റെ ഭാര്യ ലീലാമണി ഞങ്ങളുടെ സ്കൂളിൽ തന്നെ ഉണ്ടായിരുന്നു എന്നോടൊപ്പം. ലീല എന്നേക്കാൾ വളരെ പ്രായക്കുറവാണ്. 5-6 കൊല്ലം അത് കഴിഞ്ഞിട്ടാണ് റിട്ടയർ ചെയ്തത് ഞാൻ പിരിഞ്ഞിട്ടും. അപ്പോൾ ലീല എപ്പോഴും പറയും, സുമച്ചേച്ചി ഞാൻ കൂർക്ക മേടിക്കുകയില്ല. എന്നുവെച്ചാൽ എന്താ ലീല ഉച്ചയ്ക്ക് ഉണ്ടുമ്പോൾ പറയുന്നത്? ഞങ്ങളൊക്കെ ഷെയറിങ് അല്ലേ. കാരണം എന്നാന്നോ, ഇത് കയ്യിലെല്ലാം പോയ പറ്റിയാൽ പിന്നെ ഞാനിത് എന്ത് പാടുപെടണം. അതുകൊണ്ട് ഞാൻ ചേട്ടൻ എൻ്റെ അടുത്ത് റെഡി, കൂർക്ക മേടിക്കടി, കൂർക്ക മേടി. ഞാൻ പറയും വേണ്ട, ഞാൻ സ്കൂളിൽ വെച്ച് ഇഷ്ടം പോലെ കൂർക്ക മുഴുക്കൂരട്ടി കൂട്ടുന്നുണ്ട്, അതുകൊണ്ട് ഇനി മേടിക്കണ്ടെന്ന്. ഞങ്ങൾ വലിയ അടുപ്പമായിരുന്നു ലീല ഞാനും കൂടെ. ഞാൻ പെട്ടെന്ന് കൂർക്ക കാണുമ്പോഴൊക്കെ ഞാൻ ലീലയെ ഓർക്കും. അതാണ് ഇതിൻ്റെ കഥ. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ മെനുവാണേത്. രസമായത്, ഇന്നാൾ പോസ്റ്റ് ചെയ്ത രസമല്ല ഇത്, വേറൊരു രസം. രസമായതുകൊണ്ട് തന്നെ പച്ചരിച്ചോറ്, പിന്നെ ഇപ്പോൾ ഉണ്ടാക്കിയ കൂർക്ക മെഴുക്കുരട്ടി. ഇത് ചൗവരിപ്പപ്പടം, ഇത് കപ്പപ്പപ്പടം, ഇത് സാധാരണ പപ്പടം. ഇത്രയുള്ളൂ.